ഷെയറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ നോക്കുന്നത് IOC എന്ന് പറയുന്ന കമ്പനിയെ കുറിച്ചാണ്. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ. ഈ കമ്പനി ബോണസ് ഇഷ്യൂ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബോണസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നോക്കുന്നത്. സ്റ്റോക്കിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ സ്റ്റോക്കിന്റെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ 1,00,000 മുകളിലെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ സ്റ്റോക്കാണ്. ഇപ്പോൾ സ്റ്റോക്ക് ട്രേഡ് ചെയ്തത് 114 രൂപയിലാണ്. 52 വീക്ക് ഹൈ എന്ന് പറയുന്നത് 142 രൂപയും ലോ എന്ന് പറയുന്നത് 102 രൂപയുമാണ്. സ്റ്റോക്കിന്റെ PE 4.28. ബുക്ക് വാല്യൂ എന്ന് നോക്കുമ്പോൾ 142 ബുക്ക് വാല്യൂ ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഡിവിഡൻഡ് ഈൽഡുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ 10.5% ഡിവിഡൻഡ് ഈൽഡ് നൽകുന്ന ഒരു കമ്പനി. ഫേസ് വാല്യൂ 10 രൂപയിലുള്ള ഫേസ് വാല്യൂ ആണ്. ROയിലേക്ക് നോക്കുമ്പോൾ 20.5% ROയും ROC എന്ന് പറഞ്ഞാൽ 16.1% ROയും ഉള്ള സ്റ്റോക്കാണ്. കഴിഞ്ഞ കാര്യങ്ങൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ സാധിക്കും. ഏപ്രിൽ മുതൽ 105 മുതൽ 140 വരെ റേഞ്ചിലേക്ക് സ്റ്റോക്ക് ട്രേഡ് ചെയ്തതായിട്ട് നമുക്കവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. കമ്പനിയുടെ നെഗറ്റീവ് സൈഡും പോസിറ്റീവ് സൈഡും പരിശോധിക്കുകയാണെങ്കിൽ സെയിൽസ് ഗ്രോത്ത് ഒരു 5 വർഷത്തിൽ വലിയ രീതിയിലുള്ള ഗ്രോത്ത് കാണാൻ സാധിക്കുന്നില്ല. അതുപോലെ തന്നെ പോസിറ്റീവ് സൈഡ് നോക്കുകയാണെങ്കിൽ സ്റ്റോക്ക് ബുക്ക് വാല്യൂവിൻ്റെ 0.80 ടൈംസിലാണ് ട്രേഡ് ചെയ്യുന്നത്. ഗുഡായിട്ടുള്ള ഒരു ഡിവിഡൻഡ് നമ്മൾ നടത്തുന്നുണ്ട് കമ്പനി. അതുപോലെ തന്നെ ഗുഡായിട്ടുള്ള ക്വാർട്ടർ കമ്പനി പ്രതീക്ഷിക്കുന്നുണ്ട്. റിലയൻസ് പോലുള്ള റിഫൈനറി കമ്പനികളൊക്കെയാണ് ഈ കമ്പാരിസൺ ചാർട്ടിൽ വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് നോക്കേണ്ടത് ക്വാർട്ടറിലെ റിസൾട്ടുകൾ പരിശോധിക്കുമ്പോൾ നെറ്റ് പ്രോഫിറ്റ് ഒക്കെ ക്രമാതീതമായിട്ട് ഇൻക്രീസ് ആവുന്ന ഒരു കമ്പനിയാണ്. അതുപോലെ തന്നെ സെയിൽസിൽ നമുക്ക് ആ ഇൻക്രീസ് കാണാൻ സാധിക്കുന്നുണ്ട്. നല്ല രീതിയിലുള്ള ഒരു നെറ്റ് പ്രോഫിറ്റ് ഉണ്ടാക്കുന്ന ഒരു കമ്പനി തന്നെയാണ് IOC എന്ന് പറയുന്ന കമ്പനി. അതുപോലെ തന്നെ നമ്മൾക്ക് 10 ഇയേഴ്സിൻ്റെ ഗ്രോത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ സെയിൽസ് ഗ്രോത്ത് എന്ന് പറയുന്നത് 4%, 5 വർഷത്തെ 11%. അതുപോലെ തന്നെ പ്രോഫിറ്റ് ഗ്രോത്ത് 10 വർഷത്തെ 9% ആയിട്ടുണ്ട്. 3 വർഷത്തെ 13% ഉണ്ട്. ബാലൻസ് ഷീറ്റിലേക്ക് നോക്കുമ്പോൾ നമുക്ക് നല്ല രീതിയിലുള്ള ബാലൻസ് ഷീറ്റ് കാണാൻ സാധിക്കുന്ന ഒരു കമ്പനി തന്നെയാണ്. പ്രൊമോട്ടേഴ്സിൻ്റെ ഹോൾഡിംഗ് 51.50% ആയിട്ടുണ്ട്. FII 8.36%. അതുപോലെ DIAയുടെ ഹോൾഡിംഗ്സ് എന്ന് പറഞ്ഞാൽ 11.32% ആയിട്ടുണ്ട്. ഗവൺമെൻറ് 0.11%. പബ്ലിക് 28.71% ആയിട്ടാണ് പബ്ലിക് 2022 മാർച്ചിൽ ഹോൾഡ് ചെയ്യുന്നത്. ബോണസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ 2:1 എന്ന റേഷ്യോയിലാണ് ബോണസ് നൽകുന്നത്. എക്സ്ഡേറ്റ് ആയിട്ട് പറഞ്ഞിരിക്കുന്നത് 30-ാം തീയതിയാണ്, ജൂൺ 30 അത് റെക്കോർഡ് ഡേറ്റ് എന്ന് പറയുന്നത് 1/7/2022 റെക്കോർഡ് ഡേറ്റ് എന്ന് പറയുന്നത്. ബോണസിന് ശേഷം സ്റ്റോക്കിന്റെ പെർഫോമൻസ് എങ്ങനെയായിരിക്കും നമുക്ക് നോക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോ പറയാനുള്ള. വീഡിയോ ഇഷ്ടമായി തീർച്ചയായും ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.